സൂപ്പർ 93 ഡ്രിവൺ ബൈ KUV 100. കോമഡി സൂപ്പർ 93 ഇന്നത്തെ ഇച്ചിരി അരങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. സുരാജേട്ടോ വന്നേ, അല്ല മറ്റേ രീതിയിൽ വിളി, ഇങ്ങോട്ടൊന്ന് വന്നേ, അത് കഴിഞ്ഞിട്ടല്ലേ. ഹലോ ചേട്ടാ, ഇവിടെ കിടക്കാൻ പറ്റില്ല ചേട്ടാ, ഇവിടെ കിടക്കാൻ പറ്റില്ല. എനിക്ക് കിടക്കാനല്ല, ഞാൻ സുരാജാണ്. സുരാജ്, നീ സുരാജാണെങ്കിൽ ഞാൻ പൃഥ്വിരാജാടാ. അശ്വതി ഒന്ന് വിളിച്ചു നോക്ക്, നല്ല കെട്ടാണല്ലോ. ചേട്ടാ ചേട്ടാ, എണീക്ക് ചേട്ടാ. നമുക്കിവിടെ പ്രോഗ്രാം അവതരിപ്പിക്കേണ്ട ഫ്ലോർ ആണ്, താനൊന്ന് എണീറ്റേ. അതല്ല കൊച്ചെ, ഇന്നലെ അടിച്ച് ഫിറ്റ് ആയി, എനിക്ക് ഒറ്റക്ക് എഴുന്നേക്കാൻ പറ്റൂല. ചേട്ടാ ഒന്ന് സഹായിക്കുക, എന്തെല്ലാം ജോലി ചെയ്ത് കഴിഞ്ഞാ ഇവിടെ ഇതിപ്പോ ഞാനാ ബിറ്റ്, നിങ്ങളാ ബിറ്റ്. എവിടെയെങ്കിലും ആൾക്കാർ കണ്ടോട്ടെ, കൈക്ക് ഒരു ബലം കിട്ടണല്ലോ, ഒറ്റ കൊടുക്കാൻ പറ്റും. ദൈവം ചേട്ടാ, ഈ മദ്യപിക്കുന്നത് വളരെ മോശമാണ്. മാത്രമല്ല മദ്യപിച്ചിട്ട് ഇതുപോലെ തുണിയില്ലാതെയൊക്കെ ഇതുപോലെ പബ്ലിക് ഫ്ലോറിലൊക്കെ വന്നിരിക്കുന്നത് വളരെ മോശമാണ്. ഇടും മദ്യപിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവില്ല, അത് എനിക്കറിയാം. അറിഞ്ഞു വെച്ചിട്ടാണ് ഇമ്മാതിരി ഡെയിലി കുടിച്ചോണ്ട് നടക്കുന്നത്. മദ്യപിച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല, കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവും. സത്യം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര പ്രശ്നങ്ങളാണത്. താൻ എന്തിനാ ഇങ്ങനെ മദ്യപിക്കുന്നത്? കമ്പനിക്ക് വേണ്ടി മദ്യപിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ഏതെങ്കിലും കമ്പനി നടത്തി പൊട്ടിയിട്ടുണ്ടാവോ? അതിന്റെ വിഷമത്തിന് മദ്യപിച്ച ഭാവം ആണോ? ഏത് കമ്പനി ആയിരുന്നു നടത്തി? ഒരു കാര്യം പറഞ്ഞാ മനസ്സിലാക്കാൻ. ഞാൻ എന്റെ ചീട്ടുകളെ കമ്പനിയും കൂടെ കൂടിയപ്പോഴാണ് ഞാൻ അടിച്ചത് ഫിറ്റായി പോയത്. അല്ലാതെ ഞാൻ കമ്പനി നടത്തിയിട്ടല്ല. അല്ല ചേട്ടനോട് ഒരു കാര്യം പറയട്ടെ. ചേട്ടാ, നമുക്ക് ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവും, പല സിറ്റുവേഷനുണ്ടാവും. പക്ഷെ നമ്മള് അതിനു വേണ്ടിട്ട് മദ്യം മാത്രം കഴിക്കരുത്. അത് ഞാൻ അശ്വതിയോടൊപ്പം 100% നമുക്ക് എന്ത് വിഷയം വന്നാലും മദ്യം മാത്രം കഴിക്കരുത്. മദ്യം മാത്രം കഴിക്കാൻ പാടില്ല. എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളത്, മദ്യം മാത്രം കഴിക്കരുത്. ദയവ് ചെയ്ത് മദ്യം മാത്രം കഴിക്കരുത്. മദ്യം മാത്രം കഴിക്കരുത്. അതിന്റെ കൂടെ ടെച്ചിങ്സിന് അച്ചാർ വേണം, വെള്ളം വേണം, സോഡ വേണം, പെപ്സി വേണം, അല്ലാതെ മദ്യം മാത്രം അങ്ങനെ അങ്ങനെ അടിച്ചു അതെ. ഇങ്ങനെ ഈ കള്ളു പിടിച്ച് ഇങ്ങനെ നടക്കരുത്, ഇതൊക്കെ നിർത്തണം. ഒരുപാട് പേര് ഈ 31-ാം തീയതിയോട് കൂടി ഇങ്ങനെ മദ്യപാനം നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ഒരു കഴിവ് കിട്ടട്ടെ, അവർക്ക് അതിനുള്ള ഒരു വിൽ പവർ കിട്ടട്ടെ. നിർത്തിയല്ലോ, ഇനി കഴിക്കില്ലല്ലോ. താൻ നിർത്തിയെന്നല്ലേ പറഞ്ഞ, പിന്നെ എന്തിനാ ഒരെണ്ണം അടിക്കണത്? ഇന്നലെ അടിച്ചതിന്റെ ഫിറ്റ് മാറണ്ട. അപ്പൊ ഇന്ന് ഒരെണ്ണം കൂടെ കഴിച്ച് നിർത്തുമല്ലോ. ചിലപ്പോ ഇന്ന് ഓവറായി പോയി കഴിഞ്ഞാൽ നാളെ ഒരെണ്ണം കൂടെ അടിച്ചു. നിർത്താൻ ഉദ്ദേശം നിർത്തണം. നമുക്ക് ഈ ചേട്ടന് വേണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം മനസ്സിലോട് കട്ടി കിട്ടാൻ ഈ ചേട്ടന്റെ ഭാവി നന്നാവാൻ വേണ്ടിട്ട്
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, വേറെ ഒന്നുമല്ല, മനസ്സിൽ ആഗ്രഹമുണ്ട്, നിർത്തണമെന്ന്. അപ്പൊ നമ്മൾ എല്ലാരും കൂടെ ഒന്ന് എണീറ്റ് ഒന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കും ചേട്ടന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ ഇരുന്നോളൂ, പ്രാർത്ഥിച്ചെല്ലാരും. അശ്വതി പ്രാർത്ഥിച്ചോ? എന്തായിരുന്നു പ്രാർത്ഥിച്ചത്? ഈ ചേട്ടനെ കള്ളൂടി നിർത്താനുള്ള ഒരു മനസ്സുണ്ടാവണേ, അതുപോലെ തന്നെ ചേട്ടന്റെ കുടുംബത്തിന് എല്ലാ സൗഭാഗ്യം ഉണ്ടാവണേ ഞാൻ പ്രാർത്ഥിച്ചു. ഓക്കെ, ഞാനാണ് പ്രാർത്ഥിച്ചത് ഇയാളുടെ കള്ളൂടി എത്രയും പെട്ടെന്ന് നിർത്താൻ. ഒന്നാം തീയതി തുറക്കണേ, ഒന്നാം തീയതി ബിവറേജ് തുറക്കണം. തന്റെ ഭാവിക്ക് വേണ്ടിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം പ്രാർത്ഥിച്ചത്, ഇത്രയും പേരും കൂടെ. എന്റെ ഭാവിക്ക് വേണ്ടിയാണോ? ആ പിന്നെന്തിനാ ഒന്നാം തീയതി തനിക്ക് ബിവറേജ് തുറക്കണമെന്ന് പറയുന്നത്? പൊന്നു കൂട്ടുകാരെ, ഒന്നാം തീയതി എക്സ്പീരിയൻസുകാരന്റെ വീട്ടിൽ കാശ് കൊടുത്ത് കാശ് കൊടുത്ത് ഞാൻ മുടിഞ്ഞു. എന്റെ ഭാവി നന്നാണെങ്കിൽ ഒന്നാം തീയതി കൂടെ ബിവറേജ് തുറക്കണം. പറയുന്നത് എന്നോട് പറഞ്ഞൊരു കാര്യല്ല, ഇനി പുറത്തു പോയി പുറത്തു പോയി. സോറി കേട്ടോ, ഞാൻ പോയേക്കാം. വഴിയെ വഴി ഇതേ ഇത് അങ്ങോട്ട്. ആ ഓക്കെ, വഴി അങ്ങോട്ടല്ല, ഇങ്ങോട്ടെന്ന്. അല്ല ഈ റൂട്ടിൽ പോയാലേ ഞാൻ അവിടെ എത്തുള്ളൂ. പോകുന്ന പോക്ക് റിവേഴ്സ് വേണ്ട. നമുക്ക് തുടങ്ങാം, പുതുവർഷമൊക്കെ അങ്ങോട്ട് ആരംഭിച്ചു, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. തീർച്ചയായിട്ടും പ്രകൃതിയെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ കലാം പറഞ്ഞ ഒരു വാചകമുണ്ട് പ്രകൃതിയെ കുറിച്ച്. അതായത്, ഞാനൊരു കിളിയെ വളർത്തി, അത് പറന്നുപോയി. ഞാനൊരു അണ്ണാനെ വളർത്തി, അത് ഓടിപ്പോയി. ഞാനൊരു മരം നട്ടു, പറന്നുപോയ കിളിയും ഓടിപ്പോയ അണ്ണാനും തിരികെ വന്നു. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് മിച്ചറ് മേടിച്ചു, അത് കൂട്ടുകാരി വന്ന് എടുത്തോണ്ട് പോയി. ഞാൻ ഒരു പാക്കറ്റ് ചിപ്സ് മേടിച്ചു, അതും കൂട്ടുകാരി വന്ന് എടുത്തോണ്ട് പോയി. അപ്പൊ തന്നെ ഞാൻ ഒരു ഫുള്ള് എടുത്ത് അവിടെ വെച്ചു. അപ്പൊ മിച്ചറും ചിപ്സും കൊണ്ടുപോയി കൂട്ടുകാരെല്ലാരും കൂടെ തിരിച്ചു അവിടെ വന്നു. എല്ലാം പോയി, നമ്മളിപ്പോ എന്താ പറഞ്ഞു വന്നത്? കണ്ടത് പോയിന്റ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നത്തെ ഗസ്റ്റിനെ കൂടെ സ്വാഗതം ചെയ്യാം. അതാ, അതിലങ്ങ് തുടങ്ങാം. ഐശ്വര്യമായിട്ട് ഇന്നത്തെ ഗസ്റ്റിനെ ഈ വേദിയിലേക്ക് നല്ല കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. മറ്റാരുമല്ല, ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന മായാനദി. ശരിക്കും മായാനദി എന്ന സിനിമ ഇപ്പൊ മഹാനദിയായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മായാനദി എന്ന ആഷിഖ് അബു ചിത്രത്തിലെ താരങ്ങളാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ചിത്രത്തിലെ നായികയായ ഐശ്വര്യലക്ഷ്മി, ഒപ്പം എത്തുന്നു ലിയോണാ ലിഷോയ്. ഇനി ഒരാളുണ്ട് അതിന്റെ സംവിധായകൻ, അതിന്റെ സംവിധായകനല്ല സംവിധായകനാണ് ആക്ടറും കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബൈസിൽ. ഈ മൂന്ന് താരങ്ങളെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. से करेंगे सबका स्वागत. ഐശ്വര്യ നമസ്തേ. ബൈസിൽ നമസ്കാരം. ലിയോണ ഹലോ. ഒരുമിച്ച് നമസ്കാരം. കോമഡി സൂപ്പർ നൈറ്റ് 3-യുടെ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്തായാലും മായാനദി മഹാനദി ആയിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ആ പടം ഇങ്ങനെ ക്ലിക്കായി ക്ലിക്കായി വരുന്നത്. ഇപ്പൊ തിയേറ്ററിൽ വൻ തിരക്കായി കഴിഞ്ഞു. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ബേസിൽ എന്നെ തുടങ്ങിക്കോ, നായിക രണ്ടാമത് ചോദിക്കാം. സ്ത്രീജനങ്ങൾക്ക് എല്ലാം ഇപ്പൊ ഈ പടം കണ്ടേ പറ്റും, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്. അതെ അതെ അതെ. ഇപ്പൊ യൂത്തിന്റെ ഇടയിൽ നന്നായിട്ട് അഭിപ്രായം വരുന്നുണ്ട്. അപ്പോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നന്നായിട്ട് തന്നെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ നമ്മൾ കാണുന്നത് എല്ലാരും ഒരുപാട് പേര് ഫോം വിളിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ വലിയ റോളൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു സീനേ ഉള്ളൂ. പക്ഷേ അതുകൂടെ പക്ഷേ ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. ഒറ്റ സീനിലാണെങ്കിൽ പോലും സിനിമയുടെ ഒരു ഭാഗമായി മാറി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതെ, ആദ്യമായിട്ടാണ് ബേസിൽ നമ്മുടെ കോമഡി സൂപ്പർ നൈറ്റിന്റെ വേദിൽ വരുന്നത്. ഇനി ബേസിൽ ആരാന്ന് എല്ലാവർക്കും അറിയാം, എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് നമ്മൾ കൂടുതലായിട്ട് പരിചയപ്പെടുത്തി തരാം. സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുണ്ട് കുഞ്ഞിരാമായണം, അതുപോലെ തന്നെ ഗോധ, അതിലെ നായകൻ ടൊവിനോ ആയിരുന്നു. ഈ രണ്ട് സിനിമകളുടെയും സംവിധായകനാണ് ഈ നിൽക്കുന്ന ബേസിൽ. ഇപ്പോൾ അദ്ദേഹം ആക്ടിങ്ങിലേക്ക് ഇറങ്ങി തിരിച്ചു.
മായാനദിയിൽ ആദ്യം ആക്ടിങ്ങിലാണ് തുടങ്ങിയത്. ഷോർട്ട് ഫിലിമുകളുടെ ഭയങ്കര ഫേമസ് ആയ ആളാണ്, അതുകൊണ്ട് വേസലിനെ പരിചയമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതെ, ഫാമിലി മീൻസിലെ എഡിറ്റർ ആയിട്ട് വന്നു, പിന്നെ ഈ സിനിമയിൽ സംവിധായകനായിട്ടാണ്. പറയേ, ഇത് കംപ്ലീറ്റ്ലി, അതായത് നമ്മൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേറൊരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ മൊത്തത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതുവരെ കണ്ടിട്ടുള്ള ഒരു റൊമാൻറ്റിക് സിനിമകളിൽ നിന്ന് അപേക്ഷിച്ച് വേറൊരു തരത്തിലുള്ള ഒരു സിനിമയാണത്. അപ്പോൾ അതിലെ പെർഫോമൻസിലാണെങ്കിലും മേക്കിങ്ങിലാണെങ്കിലും എഴുത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് വ്യത്യാസം, അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് വരുന്നു. അതിന് ആ സിനിമ പറയുന്ന പൊളിറ്റിക്സും എല്ലാം ഒരു രീതിയിൽ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഐശ്വര്യയൊക്കെ തകർത്ത് വാരിയിട്ടില്ല. ഐശ്വര്യ ഞണ്ടുകളുടെ നാട്ടിന് ശേഷം ഒരു പൊളിവ് പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം. അതെ അതെ അതെ. അപ്പോൾ ഇത് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് വിളിക്കുന്നവർ പോലും ഈ സിനിമ ഭയങ്കര കാണണ്ടായിരുന്നു, അളിയ വിഷമമായിപ്പോയി, വിങ്ങലാണ് ഈ സിനിമ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചില സിനിമകളാണല്ലോ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് അതിലെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് സിനിമയിലെ സീനുകൾ ഓർമ്മ വരിക, അതിനെക്കുറിച്ച് ഓർത്തിട്ട് ഒരു വിഷമമോ അല്ലെങ്കിൽ ആ സിനിമ കൺവേ ചെയ്യാൻ എന്താണ് ഇമോഷൻ എന്തായിരുന്നു അത് നമ്മുടെ മനസ്സിലേക്ക് വരിക എന്ന് പറയുന്ന ആ സിനിമയുടെ വലിയ സക്സസ് ആണ്. തീർച്ചയായും അപ്പോൾ മായാനദിക്ക് ആ സക്സസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മായാനദി സൂപ്പർ ഹിറ്റിലേക്ക് കടന്നിരിക്കുകയാണ്, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആഷിഖ് അബു എൻ്റെ സുഹൃത്താണ്, മാത്രമല്ല ഉഗ്രൻ ടെക്നീഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടത്തിൽ എനിക്ക് അഭിനയിക്കാൻ ഒരു അവസരം കിട്ടി, പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല. പിന്നെ ഞാൻ വിളിച്ചു, ആ മായാനദി കണ്ടിട്ട് ഞാൻ വിളിച്ചു. പിന്നെ മായാനദിയുടെ ഓരോ അതിൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയ സമയം തൊട്ട്, കാരണം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂഡായിരുന്നു ട്രീറ്റ്മെൻ്റ്. പിന്നെ പാട്ടുകൾ, ആ കിടിലം പാട്ടായിരുന്നു, അസൽ പാട്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ ഫ്ലെക്സ് അവിടെ ഇരിക്കുമ്പോൾ അറിയാതെ നമ്മളൊന്ന് നോക്കി പോകും, അസലായിരുന്നു. ഇനി ഐശ്വര്യ സംസാരിക്കട്ടെ, കുട്ടി സംസാരിക്കുന്നില്ല. എന്താ സ്ക്രീനിൽ നമ്മൾ കാണുന്നത് അപ്പു അല്ലെങ്കിൽ അപർണ എന്നുള്ള ഒരു ക്യാരക്ടറായിട്ട് കാണുമ്പോൾ വളരെ ബോൾഡ് ആയിട്ടുള്ള, നീ ഒന്ന് പോയാൽ മാത്രമെന്നൊക്കെ പറയുന്ന അങ്ങനെ കണ്ടിട്ട് ഇപ്പൊ ഉണ്ടല്ലോ ഭയങ്കര കുട്ടി, ഭയങ്കര ഇമ്മച്ചുവേർഡ് ആയിട്ട് ഇപ്പൊ ഫീൽ ചെയ്യുന്നു കേട്ടോ. ഭയങ്കര മെച്ചൂരിറ്റി ആയിരുന്നു സ്ക്രീനില്. പറയൂ ഐശ്വര്യ, എങ്ങനെയുണ്ടായിരുന്നു അപ്പൂവിൽ നിന്ന് തിരിച്ച ഐശ്വര്യയോ? മായനദി നമുക്ക് എല്ലാവർക്കും അറിയാം റൊമാൻറ്റിക് സിനിമയാണ്, പക്ഷേ റൊമാൻസ് ആണെങ്കിൽ പോലും റൊമാൻസ് മാത്രമല്ല സിനിമയിലുള്ളത്, അതിലൊരു ത്രില്ലർ എലിമെൻ്റ് ഉണ്ട്, പിന്നെ അമ്മയും മോളും തമ്മിലുള്ള കുറച്ച് ആ ഒരു ഇതുണ്ട്. ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സിൻ്റെ ആ സീൻ പ്രത്യേകിച്ചും ഒരുപാട് പേര് എടുത്തു പറയും, ഒരുപാട് പേര് റിവ്യൂ ചെയ്ത ഒരു സീനാണ്, എനിക്ക് സിനിമയിൽ വൺ ഓഫ് ദി മോസ്റ്റ് ഫേവറേറ്റ് സീൻസ് ആണ്. എല്ലാം കൊണ്ടും റിവ്യൂസ് കേട്ടിട്ടാണെങ്കിലും ഇപ്പോൾ ഞാൻ സിനിമ മൂന്ന് പ്രാവശ്യം തിയേറ്ററിൽ കണ്ടു, സിനിമയുടെ മിക്കവാറും കളക്ഷൻ ഞാൻ തന്നെ കൂട്ടും. ഭയങ്കര സന്തോഷമുണ്ട്, അതായത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല, ഇങ്ങനത്തെ റിവ്യൂസ് ഒന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പോൾ ഇങ്ങനത്തെ റിവ്യൂസ് കേൾക്കുമ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യം ഇതായിരുന്നു, ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അത്ര പെട്ടെന്ന് ആൾക്കാർ മറക്കരുത് എന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. അതെ, ഇതിലെ ക്യാരക്ടർ ഈ സിനിമ കണ്ടിറങ്ങുന്ന ഒരാളും ഐശ്വര്യം മറക്കില്ല, അത്ര സൂപ്പർ പെർഫോമൻസ് ആയത്. എല്ലാം ഒരു പടത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് എല്ലാം ഒത്ത് വരുമ്പോഴാണ് അത് സൂപ്പർ ഹിറ്റിലേക്ക് പോകുന്നത്. എന്തായാലും ഈ മായാനദി എല്ലാം കറക്റ്റായിട്ട്, എല്ലാ ചേരുവകളും കറക്റ്റായിട്ട് ഒത്തിണങ്ങി വന്നു, സൂപ്പർ ഹിറ്റായി, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ അതുപോലെ ചിത്രത്തിൽ വളരെ ഗംഭീര വേഷം ചെയ്ത ഒരാളാണ് ഈ കൂടെ നിൽക്കുന്നത്, അതിനകത്തൊരു ഹീറോയിൻ ആയിട്ടാണ് ലിയോണയുടെ വേഷം തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ലിയോണോ ലിഷോയ്? ലിഷോയ് എന്ന് പറയുന്നത് നമ്മുടെ സീരിയൽ സിനിമാ താരം ലിഷോയ് ചേട്ടന്റെ മകളാണ് ഈ നിൽക്കുന്ന. വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ ഒരു വുമൻ ഹുഡ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൂവി കൂടിയായിരുന്നു മായാനദി. അപ്പൊ അതിന്റെ ഒരു പാർട്ടായതില് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ചെയ്യുമ്പോ വിചാരിച്ചിരുന്നില്ല ഇത്ര ഇമ്പാക്റ്റ് ഉള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും എന്ന്. ആഷിഖ് സാർ വിളിച്ചു, ആഷിഖ് സാറിന്റെ പടത്തിലെ ഒരു ക്യാരക്ടർ ഓക്കെ ചെയ്യാൻ കുഴപ്പമില്ല, അങ്ങനെ പോയി ചെയ്തൊരു സിനിമയാണ്. പക്ഷെ സിനിമ കഴിഞ്ഞിട്ടാണ്, സിനിമ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സമീറും ദർശനും, ദർശനയ്ക്ക് ഡയലോഗ്സ് വരെ കുറവാണ്, പക്ഷെ ഞങ്ങള് ത്രൂ ഔട്ട് ആ സിനിമയിലുണ്ട്, ഞങ്ങളുടെ പ്രസൻസ് ആ മൂവിയിൽ ആ സ്റ്റോറിയിൽ മൊത്തം ഉണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ അവിടെ സമീറും ദർശനും ഉണ്ട്, അവളുടെ കൂടെ തന്നെ ഉള്ളൊരു ഫീൽ ഉണ്ട്, അതന്നെയാണ് തോന്നുന്നു. ഇപ്പോൾ ഉള്ളൊരു ഭയങ്കര ഒരു സന്തോഷം അതന്നെയാണ്. അതേപോലെ സമീറ എന്ന് പറയുന്ന ക്യാരക്ടറിന് വളരെ മനോഹരമായ കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപദേശങ്ങളും. പത്രം വായിക്കണം, അറ്റ്ലീസ്റ്റ് ട്രോൾസ് എങ്കിലും വായിച്ചിരിക്കണം എന്നൊരു നായികയോട് ഉപദേശിക്കുന്ന. എന്തായാലും വളരെ സന്തോഷം എന്ന് പറയുന്നത് 24-ാമത്തെ വയസ്സിൽ ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്തു, അത് പൊളിച്ചു കേട്ടോ.
ആ സിനിമയില് എല്ലാം സമപ്രായക്കാരായിരുന്നു. ക്യാമറമാൻ 21 വയസ്സുണ്ടായിരുന്നു. 21 എന്നിട്ട് എല്ലാം സമപ്രായക്കാരെ വെച്ചിട്ടാണ് അത് ചെയ്തത്. എന്തുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ അതിൽ വിളിച്ചില്ല? സമപ്രായം അല്ലല്ലോ, അച്ഛന്റെ പ്രായം. എന്തായാലും ഇപ്പൊ വേറൊരു സന്തോഷം എന്ന് പറയുന്നത്, നമുക്കൊക്കെ സന്തോഷമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഈ അടുത്ത സമയത്ത് കല്യാണം കഴിച്ചല്ലേ, ചെറുതായിട്ട് പ്രേമ വിവാഹമായിരുന്നു. അതെ അതെ അതെ, ഒരു 7 വർഷം പ്രേമിച്ചായിരുന്നു. എലിസബത്ത് എന്ന് പറയും. എന്റെ കോളേജിൽ പഠിച്ച CET തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിലാ പഠിച്ചത്. അപ്പൊ എന്റെ ജൂനിയർ ആയിട്ട് ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങളിങ്ങനെ ഞാൻ പറഞ്ഞു കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. ഇപ്പൊ സമാധാനമുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്ഥിരം പറയുന്ന ഡയലോഗ് ഇല്ല, കല്യാണം കഴിക്കണ്ടായിരുന്നു അങ്ങനത്തെ. 4 മാസമായേ ഉള്ളൂ, 6 മാസം കഴിഞ്ഞോട്ടെ. നീ പറയും എനിക്ക് കോമഡി സൂപ്പർ നൈറ്റിൽ ഒന്നുകൂടെ വരണം, അതെല്ലാം തിരുത്തി പറയണം. ഇല്ല, തിരുത്തി പറയാതിരിക്കട്ടെ. ചെറിയൊരു ഗെയിം ഡം ഷോട്സ് ആണ്. അപ്പൊ ഇതിനകത്ത് മൂവിയുടെ നെയിംസ് ആണ്, ഒരാൾ എടുക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആക്ട് ചെയ്ത് കാണിക്കുക. മിസ്ലേ ആക്ടർ ഇറങ്ങി വരട്ടെ. കൊമ്പുള്ള ജീവി, മാൻ മാൻ, അതെ, കുഞ്ഞുമാൻ, പേടമാൻ, ഏകദേശം അടുത്തെത്തി. രണ്ട് വാക്കുണ്ട്, രണ്ടാമത്തെ വാക്ക് ഉറങ്ങുന്നല്ല, ഉറങ്ങുന്നില്ല. ഉറുമ്പുകൾ ഉറങ്ങാത്ത വീട്. ഉറങ്ങാറില്ല. ഐശ്വര്യ ആക്ട് ചെയ്ത് കാണിക്കണം, സുരാജ് ഏട്ടൻ എടുക്കും. ഐശ്വര്യ, കം ഓൺ. 4 വാക്കുണ്ട്. 1st ഇതെന്താണ് ഐറ്റം? 1 ബൾബ്. ഏതെങ്കിലും അയൽവക്കത്തൂടെ വരുന്ന പറയും. 1st 1 മാത്രമേ പറയുന്നുള്ളൂ. ഡാൻസ്, വീട്, ആവി, നീരാവി, തിര, തിര, തീ, തീ, തിരയുടെ പകുതി തീ, തീ, തിളക്കം. ലിയോണോ ട്രൈ ചെയ്തോ. 4 വാക്കുണ്ട്. 3rd റിങ്, മോതിരം, സ്വർണം, സ്വർണ്ണ, സ്വർണ്ണം തോന്നുന്നുണ്ടോ നിങ്ങക്ക്? സ്വർണ്ണ മോതിരം ഉണ്ട്, പിന്നെ പ്ലാറ്റിനം ഉണ്ട്, വെള്ളിയുണ്ട്, വെള്ളി, വെള്ളി. ഓ, 3rd വെള്ളിയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ. ആദ്യത്തെ, രണ്ടാമത്തെ, മൂക്കുത്തി, മൂക്കുത്തി, പൂച്ചയ്ക്ക് ഒരു മൂക്കുത്തി. ഓ, അങ്ങനെയാണോ? ഇതെന്താ സാധനം? നടന്നു കാണിക്കാം അങ്ങനെയാണെങ്കിൽ. എന്ത്, എന്താണെന്നുള്ളത് പിടികിട്ടിയില്ല. കുത്തി നോവിച്ചു. നന്നായി കുത്തി നോവിച്ചു. കുരു, കുരു, ഇതൊരു കുരുവാ. 2nd പൊട്ടിത്തെറിച്ചു. ഇത് മലപ്പുറം, ഇത് മലപ്പുറം. ഇല്ല ഇല്ല, അല്ലെങ്കിൽ കുട്ടിക്ക് ബുദ്ധിയില്ല.
അപ്പൊ നമുക്ക് ബുദ്ധിയില്ലാന്ന് തന്നെ വെച്ചോ. മാനത്തെ നക്ഷത്രം ഇംഗ്ലീഷോ? മാനത്തെ സ്റ്റാർസ്. ശരിക്കും മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? ശരിക്കും ഇല്ലല്ലോ. സത്യം പറയാ, ശരി മനസ്സിലായില്ലേ? ഞാൻ മായാനദി കണ്ടതാണ്. ഞാനിപ്പം അഭിപ്രായം മാറ്റി പറയാൻ പോവാ. പറയണ്ടോ? ഇല്ല, പുള്ളിക്കാരൻ സ്റ്റാറാണ്. മനസ്സിലായില്ലായിരുന്നോ? സത്യം പറ മനസ്സിലായില്ലായിരുന്നോ? എനിക്ക് മനസ്സിലായി. എന്റെ അടുത്ത് പറഞ്ഞ കുറച്ചും കൂടെ വട്ടം കെട്ടിക്കണത്. അച്ഛൻ ഒരു പള്ളിയിൽ അച്ഛനാണ്. എന്നിട്ട് പുള്ളി സിനിമയിൽ വരുന്നതിന് അങ്ങനെ വേറെ പ്രശ്നമൊന്നും പറഞ്ഞില്ല? അച്ഛൻ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഇത്തിരി ഫോർവേഡ് ചിന്താഗതിയൊക്കെ ഉള്ള ഒരു അച്ഛനാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മറ്റേ എന്താ പറയാ, സിനിമ അങ്ങനെ മോശം എന്നുള്ള രീതിയിലൊന്നും ചിത്രീകരിക്കപ്പെടുന്ന ഒരു ഇതായിട്ട് കണ്ടിട്ടില്ല പലപ്പോഴും. അതുകൊണ്ട് കുഴപ്പമില്ല. പള്ളിയിൽ അച്ഛൻ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. അച്ഛന അപ്പച്ചാന്നാണോ പപ്പാന്നാണോ അതോ? പപ്പ അതെ അതെ. അപ്പോ പിന്നെ ഈ പള്ളിയിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് അവിടെ ഇവിടെ നിന്നൊക്കെ ഇവിടെ കുറച്ച് ഏറ്റക്കുറച്ചിലുള്ള ആൾക്കാർക്കിടയിൽ കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വരണ സമയത്ത് പിന്നെ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. അതായത് കുഞ്ഞുരാമായണം നന്നായി പോയതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കൊച്ചി തന്നെ ശരിക്കും സെറ്റിലായ നാട്ടിൽ പോവില്ല. സിനിമ കണ്ടോ അച്ഛൻ? ആ പിന്നെ അച്ഛൻ കണ്ടായിരുന്നു. അച്ഛൻ കുഞ്ഞുരാമായണവും ഗോതയും മായാവതി കാണാൻ പറ്റിയിട്ടില്ല. ക്രിസ്മസ് നോമ്പിന്റെ സമയത്തായിരുന്നു റിലീസ് ചെയ്തതൊക്കെ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് പിന്നെ ക്രിസ്മസിന്റെ സമയത്ത് തിരക്കുകളൊക്കെ ആയിട്ട് പള്ളി പരിപാടികളൊക്കെ ആയിട്ട് അത് കാരണം കാണാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞാൽ കാണും. കാണും, എന്തായാലും കാണും. ബൈ പ്രൊഫഷൻ ഐശ്വര്യ ഒരു ഡോക്ടറാണ് അല്ലേ? കഴിഞ്ഞോ കോഴ്സ്? കഴിഞ്ഞോ? ഹൗസ് സർജൻസി. സുരാജന്റെ വല്ലതും അറിയായിരുന്നോ? എനിക്കറിയാം. ആണോ? ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേളയില് അവരുടെ ഇത് ഞാൻ കണ്ടിരുന്നു. ഇന്റർവ്യൂ കണ്ടു. അപ്പൊ ഡോക്ടറാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ എങ്ങനെ MBBS ഈ മോഡലിംഗും ആക്ടിംഗ് ഒക്കെ ആയിട്ട് എങ്ങനെ ക്ലബ് ചെയ്തു? നമ്മൾ പ്രത്യേകിച്ച് വിചാരിക്കും ഇപ്പൊ MBBS ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഭയങ്കര സ്റ്റുഡിയസ് ആയിരിക്കും. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗിനെ കുറിച്ച് പിന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളത്, അവരിടയ്ക്ക് എന്തെങ്കിലും ഒക്കെ എക്സ്ട്രാ പരിപാടികൾക്ക് പോകുന്ന ഒരു ധാരണയുണ്ട്, നിങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ച ധാരണ. പക്ഷെ മെഡിക്കൽ സ്റ്റുഡൻസിനെ കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ സ്റ്റുഡിയസ് ആണെന്ന് നമുക്കൊരു അഭിപ്രായം. എങ്ങനെ ഇത് ക്ലബ് ചെയ്തു, എങ്ങനെ എങ്ങനെ സാധിച്ചു? എക്സാം കഴിഞ്ഞിട്ടാണ് സിനിമയിലേക്ക് വന്നത്. ഫൈനൽ ഇയർ റിസൾട്ട് ഒക്കെ വന്നിട്ട് അപ്പൊ. പക്ഷേ സെക്കൻഡ് ഇയർ മുതൽ മോഡലിംഗ് ഉണ്ട്, അത് വല്ലപ്പോഴും കൂടെ ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. എവിടെ പഠിച്ചത്? കൊച്ചി തന്നെ, ശ്രീനാരായണ മെഡിക്കൽ കോളേജ്. ഐശ്വര്യയുടെ സ്വന്തം സ്ഥലം എവിടെയാ? ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം കണ്ണമൂല. കണ്ണമൂലയാണ്. ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം. നമസ്കാരം. നമസ്തേ. ഞാൻ സുലോചന തങ്കപ്പൻ. സുലോചന തങ്കപ്പൻ. എല്ലാരും ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. പിന്നെ നിങ്ങളെല്ലാം സിനിമാക്കാരാണല്ലോ. വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഈ സ്ത്രീകൾക്കെതിരെ ഉള്ള പരാമർശങ്ങളൊന്നും ഇനി വരുന്ന സിനിമകളിൽ ഉപയോഗിക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. അത് ഞങ്ങൾ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്. എവിടെ വെച്ചെടുത്ത തീരുമാനമാണ്? കഴിഞ്ഞ ഞായറാഴ്ച സുജയുടെ വീട്ടിൽ 4 മണിക്ക് അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരുന്നപ്പോൾ സുജയുടെ അടുക്കളയിൽ വെച്ചെടുത്ത തീരുമാനമാണ് ഞങ്ങൾ അത്. അല്ല, ഇത്രയും വലിയ വലിയ തീരുമാനമൊക്കെ അടുക്കളയിൽ വെച്ചിട്ടാണ്? എന്റെ പൊന്നു ചേട്ടാ, സുജയുടെ അടുക്കളയുടെ കാര്യം മാത്രം ഓർമ്മിപ്പിക്കല്ലേ. എന്റെ ദൈവമേ, വളിച്ച് നാറിയ ഏത്തക്കാപ്പും മധുരമില്ലാത്ത ചായ, ഓ ഓർക്കുമ്പോ തന്നെ ഓക്കാനം വരുന്നു. ഏത്തക്കാപ്പ് ഇച്ചിരി മോശമാണേലും ഞങ്ങൾ എടുത്ത തീരുമാനം അത് ശക്തമായിരിക്കും. ഞാനിപ്പോ വരുന്ന എന്നെ കെട്ടിച്ചു വിടുന്നത് കോട്ടയത്താണ്. പക്ഷെ ഞാനിപ്പോ വരുന്നത് വാഗത്താനത്താണ്. അതിപ്പോ എങ്ങനെ, ഞാൻ എന്റെ ഭർത്താവിന്റെ അനിയനോട് വാഗത്താനത്ത് വാടകയ്ക്കല്ലേ താമസിക്കുന്നേ? ഭർത്താവിന്റെ അനിയനോടൊപ്പം വാഗത്താനത്താ താമസിക്കുന്നത്? അപ്പൊ ഭർത്താവിന്റെ കൂടെ എനിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല. ഒരു സ്ത്രീയോട് ഒരു പുരുഷനും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് എന്റെ ഭർത്താവ് എന്നോട് ചോദിച്ചത്. അതും എന്റെ മുഖത്തെ നോക്കി ചോദിച്ചു. അതൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിട്ട് ഇവരുടെ പ്രചോദനം തന്നത്. എന്താണ് എന്താണ് അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റാത്ത, എന്താണ് ചോദിച്ചത്? മ്ലേച്ഛമായ ചോദ്യങ്ങളാണ്, മ്ലേച്ഛമായ ആവശ്യങ്ങളായിരുന്നു അദ്ദേഹത്തിനുള്ളത്. എന്തായിരുന്നു പറയും? അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്ക് ഈ ഒരു പൊതുവേദിയിൽ നിന്ന് പറയാൻ പാടില്ലാത്ത. അല്ല എന്നാലും പിന്നെ അങ്ങനെ പുരുഷന്മാരെ അത്തരത്തിൽ എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് അറിഞ്ഞോളൂ. ഏതായാലും നിങ്ങൾ നിർബന്ധിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങ് പറഞ്ഞേക്കാം. അദ്ദേഹം എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? ഭർത്താവ് പറയാ, രാവിലെ 6 മണിക്ക് ഞാൻ എഴുന്നേക്കണം അത്രേ.
അങ്ങർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണമത്രേ, അങ്ങനെ തുണികള് കഴുകണമത്രേ. അതെല്ലാം ഞാൻ സഹിക്കാം. അവസാനം അയാള് പറയുന്നു, അയാളുടെ കുഞ്ഞുങ്ങളെ ഞാൻ പ്രസവിക്കണമത്രേ, അതുങ്ങളെ ഞാൻ വളർത്തണമത്രേ. ഏതെങ്കിലും ഒരു ഭർത്താവ് ഒരു ഭാര്യയോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണോ ഇതൊക്കെ? അല്ലല്ലോ, സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം പരാമർശങ്ങളെ ഞങ്ങൾ തടഞ്ഞിരിക്കും. തടഞ്ഞിരിക്കാൻ നിങ്ങൾ എന്നാ കഴുത്തേലിരിക്കണ മീമുള്ളോ? പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രതിനിധിയാണ്. എന്താ പേരെന്താ? മനോരഞ്ജൻ. കണ്ടപ്പോഴേ തോന്നി മണഗുണാഞ്ചനാണ്. നല്ല പേര്, യോജിച്ച പേരാ. മണഗുണാഞ്ചൻ അല്ല, പിന്നെ മനോരഞ്ജൻ. മനോരഞ്ജൻ. ഇത്തരം സ്ത്രീകള് പുരുഷന്മാരെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചാൽ അവിടെ ഞാൻ എത്തിയിരിക്കും. അതും ഒരു ഡിങ്കിനെ പോലെ ജെട്ടിയിട്ടുണ്ട്. ഇത്രയും സ്ത്രീകൾ ഇവിടെ നിൽക്കുമ്പോ മോശമായ ഒരു പരാമർശമല്ലേ ഒരു പുരുഷൻ നടത്തിയിരിക്കുന്നത്? ഞാൻ ഒരു ജെട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്, ഒരു ജെട്ടി കൂട്ടിയിട്ട് ലേലം ചെയ്യാനുള്ളവര്. നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട. ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്ത്രീകളുടെ പേരിൽ അറിയപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് അറിയാവോ? ഞാൻ പറയുന്നില്ല. ഉദാഹരണത്തിന് തന്നെ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ നദികൾ ഒഴുകുന്നത്, സിന്ധു, ഗംഗ, കാവേരി, അങ്ങനെ എത്രയെത്ര നദികൾ, അതെല്ലാം സ്ത്രീയുടെ പേരിലല്ലേ ഒഴുകുന്നത്? ഏതെങ്കിലും ഒരു നദി പുരുഷന്റെ പേരിൽ ഒഴുകുന്നുണ്ടോ? അത് ശരിയാ, നമ്മളങ്ങ് ചമ്മിപ്പോയി. ഇത് വന്ന് ചേരുന്നതേ അറബിക്കടലിലെ അറബി തന്നെ ആണല്ലേ, അല്ലാതെ അറബിച്ചിക്കടലോ? അല്ല ഇതൊക്കെ പോട്ടെ, നിങ്ങൾക്കൊരു ചമ്മന്തി അരക്കണമെങ്കിൽ ഇവിടെ ഞങ്ങളെ പോലുള്ള പുരുഷന്മാർ തെങ്ങിന്റെ വേളി കയറി തേങ്ങ ഇട്ട് അത് പൊതിച്ചിട്ട് വേണ്ട നിങ്ങൾക്ക് ചമ്മന്തി അരക്കാൻ. അതെ, അതിനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ സ്ത്രീകൾ തെങ്ങ് കയറ്റത്തിനുള്ള പരിശീലനം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളെ പോലുള്ള ഫയർഫോഴ്സിൽ ആണുങ്ങൾ വന്ന് നിങ്ങളെ ഇറക്കാൻ താഴെ. ഫയർഫോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോ അതും ഞങ്ങൾ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങക്ക് തീ കൊളുത്താനല്ലേ അറിയാ, വിളക്കെടുത്താൻ അറിയില്ലല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിക്കാം നിങ്ങളോട്, ഞാനൊരു കാര്യം ചോദിക്കാം. അഞ്ചാംഗളമാർക്ക് കൂടി ഒരു പെങ്ങളുണ്ടെന്നിരിക്കട്ടെ, അവിടെ ഒരു അളിയൻ കടന്നു വന്ന ആ അളിയന് സ്വർഗമായിരിക്കും. അഞ്ച് പെങ്ങന്മാർക്ക് കൂടി ഒരു ആങ്ങളെ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒരു പെണ്ണ് കടന്നു വന്നാൽ അവളെ ജ്യൂസ് അടിച്ചു കുടിച്ചിരിക്കും. സ്ത്രീകൾ ഒരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകളുടെ ശത്രുക്കൾ പുരുഷന്മാരുള്ള സ്ത്രീകളാണ്. ഇവിടെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മായിപ്പൻ പോരുണ്ടായിട്ടുണ്ടോ? അതെ. മരുമോൻ പോരുണ്ടായിട്ടുണ്ടോ? അളിയൻ പോരുണ്ടായിട്ടുണ്ടോ? ഇവിടെ അമ്മായിമ പോരുണ്ടായിട്ടുണ്ട്, മരുമോൾ പോരുണ്ടായിട്ടുണ്ട്, നാത്തോം പോരുണ്ടായിട്ടുണ്ട് ഇല്ലേ? സ്ത്രീദിനത്തിന് വേണ്ടി ഇവിടെ ഗ്യാസ് സിലിണ്ടർ കുത്തിപ്പൊട്ടിക്കുന്നത് ആരാ? ഈ അമ്മായിമമാരല്ലേ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സ്ത്രീ പുരുഷന്റെ മുകളിൽ തന്നെ വലിച്ച് താഴെട്ടിന് നാല് ചവട്ടം കൊടുക്കാത്തന്നെയാണ് സ്ത്രീ മേളി കയറിയിരിക്കുന്നത്. സ്ത്രീയും പുരുഷൻ എന്ന് പറയുന്ന ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതിനകത്ത് തലയുള്ള സിംഹം ഞാൻ, ഇവള് പൈസ. അതല്ല ഈ പറയുന്ന കേക്ക്, സ്ത്രീ ഇല്ലാതെ പുരുഷനില്ല, പുരുഷനില്ലാതെ സ്ത്രീ ഇല്ല, അങ്ങനെ ചിന്തിക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ സംഘടനകളുടെ ആവശ്യമില്ല, ഒറ്റ സംഘടന പോലെ. അത് ശരിയല്ല, സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷനില്ല, പുരുഷനില്ലെങ്കിൽ സ്ത്രീ ഇല്ല. അങ്ങനെ വന്നാ അങ്ങനെ വന്നാ ശരിയാവൂല. എന്തേ ഈ സാധനം നിങ്ങളെല്ലാരും പിടിച്ച് ഒന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ വല്ല പണിക്കും പോണ്ടേ? ഇതിങ്ങനെ ഭിന്നിച്ച് ജീവിക്കുവാണെങ്കിൽ ഈ പേരും പറഞ്ഞു ജീവിക്കാലോ. നീ വാടി, ഈ വിത്ത് ഇവിടെ നടക്കില്ല, നീ വാ. ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളുടെ സംഘടന ഇല്ല. അപ്പൊ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സംഘടനകൾ ഉണ്ടാക്കുന്നത് അല്ലേ? വൈറ്റിപ്പഴ പാണണ്ണാ ജീവിച്ചോട്ടെ. വൈറ്റിപ്പഴുപ്പ് എന്ന് ഉദ്ദേശിച്ചത് അൾസർ അല്ല കേട്ടോ. അല്ല അത് നമ്മളിഞ്ഞപ്പോ അടുത്ത ഏത് സ്ഥലത്തൊക്കെ പോണേ? നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ ഒരു ശാസ്ത്രജ്ഞനായ ഞാൻ അവസാനം ഗൈനക്കോളജിസ്റ്റ് ആയി മാറേണ്ടി വരും. പെട്രീഷ്യ, നീ നാരക്കാരുടെ അപ്പുറത്ത് പോയി തീറി പിടിച്ചേ. പോയി തീറി പിടിക്കൂ. ഗിൽബർട്ട് നിൽക്കൂ. റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. എവിടെ പോകുന്നു? തീറി പിടിക്കാൻ. നീ പോകണ്ട, നീ പോയാൽ തീറി നടക്കില്ല, പ്രാക്ടിക്കലേ നടക്കൂ. ഇവിടെ നിന്നാ മതി കേട്ടോ. നിന്നോട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അത് കണ്ടുപിടിക്കാതെ ആ പെണ്ണിന്റെ പുറകെ ചുറ്റി തിരിഞ്ഞ് നടക്കുവാണോ? കണ്ടുപിടിക്കാലോ. ആ കണ്ടുപിടിക്കാൻ ഇപ്പൊ തന്നെ കണ്ടുപിടിച്ചു, ബാക്കി കാര്യമുള്ളൂ. കാര്യം നേരെ അല്ല പിന്നെ. റൂബിക്ക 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 റൂബിക്ക
റൂബിക്ക ശാസ്ത്രജ്ഞന്മാർ റൂബിക്ക എന്നാണോ പറയണ്ടേ? കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ യുറേക്ക യുറേക്ക അങ്ങനെ വേണം പറയാൻ. അത് യുറേക്ക നമ്മുടെ മരത്തിന്റെ റൂബിക്ക മരം മുഴുവൻ റൂബിക്ക പടുത്തു വെക്കുക. അത് കണ്ടിട്ടാ ഞാൻ പറഞ്ഞത് റൂബിക്ക റൂബിക്ക ഏറ്റവും വെച്ചു. ഇങ്ങനെ റൂബിക്ക കണ്ടുപിടിക്കാനാണോ ഞാൻ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ ഇന്തപ്പനാടി ഉണ്ടാക്കി വെച്ചേക്കണേ? ഇന്തപ്പനാട്ടി അത് പറ കടലിൽ പോയവരെ വിവരം അറിയിക്കണ്ടേ? മുന്നറിയിപ്പ് മുന്നറിയിപ്പ് അയ്യോ മുന്നറിയിപ്പ് കൊടുക്കാൻ മറന്നുപോയി. പെട്ടെന്ന് വിളിച്ചു പറ മുന്നറിയിപ്പുണ്ട്. സാർ പറഞ്ഞേ, വിളിച്ചു പറ. സാർ പറഞ്ഞു ഇന്ന് കടലിൽ പോണവരോട് നല്ല ചെമ്മീൻ കിട്ടിയാണ് ഒരു 1.5 kg, ചൂരമീൻ കിട്ടിയാണ് ഒരു 1.5 kg. പെട്ടെന്ന് നമ്മുടെ ശാസ്ത്ര സങ്കേതത്തിൽ എത്തിക്കാൻ പറ. നാളെ അളിയനും പെങ്ങളും ഹൈറേഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്ക് കപ്പയും മീനും ഭയങ്കര താല്പര്യം. അത് വേണ്ട, എന്നാ കടലാമീനും കൂടെ പിടിച്ചോണ്ട് വരാൻ പറ. അത് വേണ്ട, കേസാകും. അതല്ല കടൽ ക്ഷോഭം ഉണ്ടാകും, ഒരു മുന്നറിയിപ്പ് കൊടുക്കാന്ന് പറഞ്ഞു. അയ്യോ രണ്ടു ദിവസത്തേക്ക് ഒരു കുഴപ്പമില്ല, തോന്നിയ വഴി വെള്ളം വിട്ടോളാൻ പറ. ഒരു കുഴപ്പമില്ല സാർ. ഹലോ, ഒരു അത്യാവശ്യ കാര്യം ചോദിക്കാൻ വന്നേ. കാറ്റടിക്കൂ. ഓ, ഈ സമയമില്ലാത്ത സമയത്ത് പറഞ്ഞുകൊടു. നീ കൊണ്ടേ കാറ്റടിച്ചിട്ട് ഇങ്ങ് കൊണ്ട തന്നാലേ പുറകെ കൊണ്ട് വെച്ചാൽ മതി. ഏ, സൈക്കിളിന് കാറ്റടിക്കുന്നല്ല, ഇയാളോട് ചോദിച്ചു. സാറേ ഇങ്ങ് വന്നേ. സാറേ ഊഹി അടിക്കുവോ? ഏ, താത്തനടിക്കണ പരിപാടി നിർത്തി സീസണിൽ കൊഞ്ഞൊരു സാധനം ഞാൻ അടിക്കും. തല വെട്ടി പൊളിച്ച് എന്താ എന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഏ, വെള്ളം കൂച്ചുന്ന കാര്യമല്ല. എന്റെ സാറേ, നിങ്ങൾ ഈ പ്രകൃതി വിരുദ്ധത്തിന്റെ ആൾക്കാരല്ലേ? അല്ല, തെറ്റിപ്പോയതാ, പ്രകൃതി ദുരന്തം. അപ്പൊ ഓഹി കാറ്റടിക്കുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഒന്ന് പറഞ്ഞു വിടാ മതി. അതെ, ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ടേക്ക് പോവാ. ഉച്ച കഴിഞ്ഞ് ഇയാൾ ഇങ്ങോട്ട് വന്ന്. ഇയാൾ അവിടെ കാലാവസ്ഥ നിരീക്ഷണം മറ്റേ റിപ്പോർട്ട് തയ്യാറാക്കി ടിവി കൊടുക്കേണ്ടതാണോ? അത് ഞാനും പറ്റി. അതെന്റെ കയ്യിലുണ്ടല്ലോ. അവിടെ പുറയുന്ന എഴുതിയാണോ? പറയുന്ന താഴെ എഴുതി. എനിക്ക് വിശ്വാസമില്ല, വായിച്ച് കേട്ടിട്ട് കൊടുത്താ മതി. ഞാനിപ്പോ തന്നെ വായിച്ച് കേൾപ്പിക്കേപ്പി. സാറ് കേട്ടോ, ഞാനിപ്പോ പറയാൻ പോണതാണ്. തെക്കൻ കേരളത്തിൽ പരക്കെ മഴ പെയ്യുന്നു, പെയ്തിരിക്കുന്നത് കാണുന്നുണ്ട്. തെക്കൻ കേരളത്തിൽ. എന്നാൽ വടക്കൻ കേരളത്തിൽ ഇടിയോടുകൂടിയ മഴയും മഴയോടുകൂടിയ ഇടിയും ഉണ്ടാകാതിരിക്കാനും ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ മറ്റേ കേരളത്തിൽ ഇത് രണ്ടും ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. ഒന്നിനൊരു തീർച്ചയായും മൂർച്ചയില്ലല്ലോ. ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്റെ സാറേ, ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രവചനമാണല്ലോ. പ്രവചനമാണല്ലോ. അകത്തേക്ക് വന്നോട്ടെ. നമസ്കാരം. ഞാനേ മാമ്പഴത്തിൽ നിന്ന് വരുവാ. മാമ്പഴത്തിൽ വരെ പുഴുവാണോ? അതല്ലൊന്ന് മാമ്പഴം വാരിക്കുന്നു വരുവാ. പെട്രീഷ്യേ, മാമ്പഴം വാരിക്കൊണ്ട് പോകാൻ ഒരുത്തം വന്നിട്ടുണ്ട്. അതല്ലൊന്ന് ആഴ്ച പതിപ്പിൽ നിന്ന് വരുവാ. ആഴ്ച വന്ന് പതിക്കാൻ നീ എന്നാ അണ്ണാച്ചിയോ? അതല്ലൊന്ന് ഞാൻ പത്രത്തിന്റെ ആളാണ്. നിന്നെ ഞാൻ തപ്പി നടക്കുമായിരുന്നു. നീ ആ ഗേറ്റിങ്ങേ വന്ന പത്രം കിണുക്കാന്ന് പറഞ്ഞ് അറിയല്ലേ. ഇതിൽ വന്നുകൊണ്ട് നിന്റെ ലെൻസ് അടിച്ചു പോയി. എന്റെ പൈസ അത് നിന്നെ ഒന്നും വെടുത്തില്ല. സാറേ, ഞാൻ നിങ്ങളെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അയ്യോ, അങ്ങനെ പറയണ്ടേ. നമുക്കൊന്നേ പ്രിപ്പയർ ആയിട്ട് നിൽക്കാം. ഈ സമയത്ത് എന്തിനാ നമ്മൾ പ്രിപ്പയർ പോകണം? നമുക്ക് റെഡി ആയിട്ട് പോകാം. പ്രിപ്പയർ ആണോ? പ്രിപ്പയർ ഒന്ന് തയ്യാറായി നിൽക്കാന്ന്. അപ്പൊ ശരി, ഇന്റർവ്യൂ. പട്രീഷ്യ, ഒരു ഗ്ലാസ് H2O ഇങ്ങോട്ട് എടുക്കൂ, പുള്ളി കുടിക്കാൻ കൊടുക്കാം. H2O മനസ്സിലായില്ല. അപ്പം സോഡിയം ക്ലോറൈഡും ലേസം സിട്രിക് ആസിഡും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുലുക്കിയാൻ കിട്ടി തന്നാലും. നാരങ്ങ വെള്ളം എനിക്ക് വേണ്ട സാറേ, കുടിക്കാൻ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് നേരെ നമുക്ക് ഇന്റർവ്യൂലേക്ക് പോവാം സാറേ. അപ്പൊ നമ്മള് എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ള, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ ഭയങ്കര നാശം വിതച്ച ഒരു കാറ്റിനെ കുറിച്ചാണ് എനിക്ക് ചോദിക്കുന്നത്. എന്തിനാണ് ഇതിന് ഇങ്ങനെ ഓഹി എന്നൊരു പേര് ഇങ്ങനെ ഇടാൻ കാരണം? പറഞ്ഞിട്ട് പ്രശ്നമില്ല, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നല്ല നല്ല പേരൊക്കെ അമേരിക്കക്കാർ തിന്നമിടുക്ക് കാണിച്ചെടുത്തു പോയി. മനസ്സിലായോ? റീത്ത, മറിയ, രേഷ്മ, സിന്ധു, സജിനി, പിന്നെ നാണക്കേടായല്ലോ. നീ എന്തിനാ ഈ ഷക്കീല എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്? ഇത് മൊത്തം പറഞ്ഞു വന്നപ്പോ അങ്ങ് പറഞ്ഞു. അതെ, റിപ്പോർട്ടറേ, ഈ വലിയ വലിയ കാറ്റിന്റെ കൂടെ ചെറിയ ലോക്കൽ കാറ്റിന്റെ പേര് വന്ന് കുഴപ്പമുണ്ടോ? അതാണ് ഈ വലിയ വലിയ നല്ല കാറ്റൊക്കെ അവര് കൊണ്ടുപോയി. പിന്നെ നമുക്കൊരു മെനവട്ട കാറ്റ് കിട്ടി. ഓക്കെ, കിട്ടിയത് കിട്ടി. നമ്മൾ ബോംബെയിൽ ഞങ്ങൾ ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കിൽ ഷാരൂഖ് ഖാന്റെ സിനിമയിൽ അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ഫോൺ വന്ന് കത്രീന ഉണ്ടായിരുന്നു. ഉടനെ ഫ്ലൈറ്റ് പിടിച്ച് എറണാകുളത്ത് വന്നു. ടാക്സി വിളിച്ച് നേരെ മെഡിക്കൽ സെന്ററിൽ വന്നപ്പോ കത്രീന ബെഡാ കിടന്നോണ്ട് മസിൽ പിടിക്കുക. പുള്ളിക്കാരന്റെ മൂത്ത മോള് കത്രീന. ഞാനതാണോ ചോദിച്ചത്? കത്രീന ചുഴലിക്കാറ്റിന്റെ കാര്യമാണ് ചോദിച്ചത്. അയ്യോ, അന്ന് ഞങ്ങൾ ഭയങ്കര ഉറക്കമല്ലായിരുന്നു. ആന കുത്തി എഴുന്നേക്കിയല്ല.
ചോദിക്കണോണ്ട് ഒന്നും വിചാരിക്കരുത്. അല്ല ചോദിക്കില്ല, പൈസ ഇല്ല, എനിക്ക് പോലും തരാറില്ല, ഒറ്റ പൈസ ഇല്ല. അയ്യോ പൈസ അല്ല, ഞാൻ വേറൊരു സംഭവം. അതെന്താ വെച്ചാലേ, ചമ്മന്റെ കാര്യമില്ല, മനസ്സിലായി. ടോയ്ലറ്റ് ആണെങ്കിൽ പുറകിലുണ്ട്, ബക്കറ്റും വെള്ളം അവിടെ ഉണ്ട്. അയ്യോ അതല്ലെന്ന്, വേറൊരു സംഭവം. വേറെന്നാ, നിന്റെ മോഹം കണ്ടിട്ട് ആ ഒരു സംഭവമാണ് കിട്ടുന്നത്. ജനിച്ചപ്പോഴും അങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത്, അതുകൊണ്ട് അങ്ങനെ തോന്നേ. അതെ സാറേ, എനിക്ക് ചന്ദ്രനെ ഒന്ന് അടുത്ത് കാണാൻ പറ്റുമോ? എന്ത് സില്ലി ക്വസ്റ്റ്യൻസ് ചന്ദ്ര ശാസ്ത്രജ്ഞന്മാരോട് ചോദിക്കുന്നത്? ചന്ദ്രനെ അടുത്ത് കാണണം, ഒന്ന് കാണിച്ചു കൊടുക്കും. എന്ത് കാര്യം ചന്ദ്ര, ഒന്നിങ്ങ് വന്നേ, നിന്നെ അടുത്ത് കാണണം. അയ്യോ ആ ചന്ദ്രനല്ല, വട്ടത്തിലുള്ള മറ്റേ ചന്ദ്രനല്ലേ? അയ്യോ അവന് മുഴുവൻ മുട്ടുവട്ട. നാല് മാസം മെഡിക്കൽ കോളേജ് കിടന്നു. അതല്ല സാറേ, മുകളിലൊരു ചന്ദ്രനില്ലേ, അതാ ചോദിച്ചത്. ചെത്തുകാരൻ ചന്ദ്രൻ പി കെ, അവൻ ചെത്തും കഴിഞ്ഞു പോയി, ഇനി വൈകിട്ട് അന്തി എത്താൻ വരും, ഒപ്പം കുളിച്ച് കാണിച്ചു. എന്റെ പൊണ്ണു സാറേ, ആ ചന്ദ്രനല്ല, രാത്രിയിലെ മാനത്ത് ഒരു സംഭവം ഉണ്ടാവും. പകല് വന്നിട്ട് അത് സന്ധ്യക്ക് വരണം. ഇപ്പൊ നമ്മുടെ ഈ ഓഹി എന്ന് പറഞ്ഞ കാറ്റ് വന്നിട്ട് പോയല്ലോ, വന്നിട്ട് പോയി. അത് എങ്ങോട്ടാണ് ശരിക്കും പോയത്? അത് ലക്ഷദ്വീപിലേക്ക് പോയി. ഇനി അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോവോ? ഇനി അവിടെ നിന്ന് അതിന്റെ ശക്തി കുറഞ്ഞ് ലക്ഷദ്വീപിലും ഇപ്പൊ 100 ദ്വീപിലേക്ക് ശക്തി കുറഞ്ഞ് പോയിട്ടുണ്ടെന്ന്. 0 ദ്വീപിലേക്ക് എന്ന് ഇല്ലാതായി പോകുന്നത്. ഇനി ഈ സംഭവം നമ്മുടെ സമുദ്രത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നു. ഇനി അടുത്തത് പസഫിക്. സാർ എന്നാ പറഞ്ഞേ? പസഫിക്. സാറേ അങ്ങനെ പറയണ്ട. ശാന്തസി, ശാന്തസമുദ്രം, ശാന്തസമുദ്രത്തിൽ ഒന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശാന്തസമുദ്രത്തിൽ ഇത് വീണ്ടും ഉണ്ടാവാൻ സാധ്യത കാരണമുണ്ട്. കുറേ നാളായിട്ട് ശാന്തമായിട്ട് കിടക്കുകയാണല്ലോ. ആരാണോ ഈ ചേഞ്ച് ആഗ്രഹിക്കാത്തത്? പിന്നെ അതുപോലെ സാറേ, ഞാൻ ഈ ഭൂകമ്പത്തെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മോദിക്കിത്, നമ്മൾ ഈ ടോക്കിയോയിൽ ഒരു ഭൂകമ്പം ഉണ്ടായല്ലോ പണ്ട്. അന്ന് അത് റിക്ടർ സ്കെയിൽ എത്രയാണ് രേഖപ്പെടുത്തിയത്? അത് റിക്ടർ സ്കെയിലിൽ 5 രേഖപ്പെടുത്തി. സാർ അതുപോലെ തന്നെ ഗുജറാത്തിൽ ഒരു ഭൂകമ്പം ഉണ്ടായല്ലോ, അത് റിക്ടർ സ്കെയിൽ എത്രയാണ് രേഖപ്പെടുത്തിയത്? 5. സാർ അതുപോലെ തന്നെ കേരളത്തിൽ ഒരു ഭൂകമ്പം ഉണ്ടായല്ലോ, അത് റിക്ടർ സ്കെയിൽ എത്രയാണ് രേഖപ്പെടുത്തിയത്? 5. ഇതെല്ലാം പല രീതിയിലുണ്ടായ എല്ലാ ഭൂകമ്പവും കറക്റ്റ് ആയിട്ട് 5 തന്നെ രേഖപ്പെടുത്തുന്നത്. ഞങ്ങളുടെ സ്കെയിലിൽ 5 രേഖപ്പെടുത്തുള്ളൂ. അതിനാ ഇങ്ങനെ പട്ടിക്കെട്ടറിഞ്ഞ് ബാക്കി മുഴുവൻ ഒടിച്ചു കളഞ്ഞേ. എത്ര ഉരിഞ്ഞാലും ഇവിടെ 5 വരെ വരുള്ളൂ. ആരാ, മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ വന്നില്ലേ, മറ്റേ ഓഹി. നിങ്ങളുടെ ചാനലിൽ പത്രത്തിൽ വാർത്ത കൊടുക്കും, കേരളത്തെ നശിപ്പിച്ച ഓഹിയെ രണ്ട് ശാസ്ത്രജ്ഞന്മാർ അത് സാഹസികമായി കീഴ്പ്പെടുത്തി. നിങ്ങൾ എന്തുവായി പറയുന്നേ? ഞാൻ ഓഹിയൊന്നുമില്ല, ഞാൻ മനോജ. മനോജോ ഇവർ നേരത്തെ വന്ന് ചോദിച്ചില്ലേ ഈ ഓഹിക്കാറ്റ് ഇന്നെങ്ങാനും അടിക്കുമോ എന്നറിയാൻ വന്നതല്ലേ? അതെ, ഒരു പറഞ്ഞു വിടാം, ഒരു 5.5 വാ. 5.5? നിങ്ങൾ ഒന്ന് ഉറപ്പിച്ചു പറ, പറയൂലോ. 5.5 എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു കൊടുക്ക. അതെ ജനറൽസെ, മറ്റേ സ്ക്രോളിംഗ് വിട്ടായിരുന്നു? ഇല്ല, വിട്ടില്ല. ഭാഗ്യം. അയ്യോ സാറെന്തോ ഈ കാള പറ്റുന്ന കേട്ട കയറെടുക്കാൻ പോണത്. കാള എപ്പോ പറ്റി? ഇന്നലെ രാത്രി. കുഞ്ഞനാ? പെങ്കുഞ്ഞ് ആണോ? ആ നോർമൽ ആയിരുന്നു സിസറി. നമുക്ക് ഇനിയുള്ള ചോദ്യം ഇവിടെ വേണ്ട, വന്ന് നശിപ്പിക്കൂട്ടെ. ഞാൻ ഒന്ന് പുറത്തൊരു 5 മിനിറ്റ് മാറി നിൽക്കും, പൊടുന്നനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച്. പൊടുന്നനെ എന്തെങ്കിലും കണ്ടുപിടിക്കാനോ? ആ അപ്പൊ എനിക്ക് ചായ കുടിക്കണ്ടേ? ഞാൻ പോയിട്ട് വന്നിട്ട് ഞാൻ പൊടുന്നനെ ഒരെണ്ണം കണ്ടുപിടിക്കും. ആ ഗ്യാപ്പിന് നീ പോയി ചായ കുടിച്ചു. ഇങ്ങനെ പോയാൽ നീ ശാസ്ത്രജ്ഞനാവും എനിക്ക് തോന്നുന്നുള്ളൂ. സാറേ എന്നെ എങ്ങനെയെങ്കിലും ശാസ്ത്രജ്ഞനാവണം. കൈക്കൂലി തരാം. കൈക്കൂലി തന്നു കയറാൻ ഈ ദേവസ്വം പോലൊരു നിയമനമല്ല കേട്ടോ. കണ്ടുപിടി സാറേ. അപ്പൊ ഞാൻ അടുത്ത് ചോദിക്കാം. നമ്മൾ റഷ്യയിൽ ഒരു കാറ്റുണ്ടായല്ലോ, അപ്പൊ ഈ റഷ്യയിൽ ഉണ്ടായ കാറ്റ് പുറത്തന്നെ കണ്ടുപിടിക്കാൻ അമ്പലത്തിൽ എന്റെ ചെരുപ്പ് പോയിട്ട് ഞാൻ കണ്ടുപിടിച്ചില്ല, പിന്നെ അത് പുറത്തന്നെ കണ്ടുപിടി പോടായിരുന്നു. ഇനി ആറ് പെട്രീഷോ എന്തോ കടന്ന് കറങ്ങുന്നു. എന്തോ അല്ല, നിന്റെ തല അടിച്ച് ഞാൻ കറക്കും. നീ കുറച്ചേരെ ഞാനങ്ങനെ മാറിക്കൊണ്ട് 2 കോടി കിളിമഞ്ചാറോ. നിങ്ങളെ രണ്ടുപേരെ എനിക്കാണ് സംശയം. ചൊവ്വേല് നീ കുറച്ച് ദിവസം എന്നെ ഇട്ട് വെള്ളം കുടിക്കുന്നു. ചൊവ്വേല് വെള്ളം ഇല്ല, ആ കൂജാലി വെള്ളം ഉണ്ട്, അതെടുത്ത് കുടിക്കും. ചൊവ്വേല്. അതെ സാറേ, ഈ ഭൂമി കറങ്ങുന്നോണ്ടാണ് ഈ രാവും പകലും ഉണ്ടാവുന്നത്. ഭൂമി കറങ്ങുന്നോണ്ടല്ല പിന്നെ
എടി നമ്മൾ കിടന്ന് ഉറങ്ങിയ ഉണരുകയും ചെയ്യുന്നോണ്ട് ഈ രാത്രിയും പോലും ഉണ്ടാണ്. അതെങ്ങനെ? നമ്മൾ എഴുന്നേറ്റ് വരുമ്പം വെളുത്തിരിക്കും, നമ്മൾ ഉറങ്ങാൻ വന്ന സമയത്ത് ഇരുണ്ടു പോകും. നമ്മൾ ഉറങ്ങിയില്ല എപ്പോഴും പകലായിരിക്കും. അപ്പൊ ഭൂമി കറങ്ങില്ലേ? അയ്യോ ഭൂമി എങ്ങനെ കറങ്ങും? ഭൂമി കറങ്ങും ഇവരെയില്ലേ, നീ ശാസ്ത്രജ്ഞാവുന്ന് എനിക്ക് തോന്നലില്ലേ. ഭൂമി കറങ്ങി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ തലകുത്തി മറിഞ്ഞ് വീണ് ഈ കെട്ടിടമൊക്കെ മറിഞ്ഞു പോയി. അപ്പൊ ഭൂമിക്ക് അച്യുതാനില്ലേ? ഭൂമിക്ക് അച്യുതാനം തരും, പാർട്ടിക്കാണ് അച്യുതാനം തരും. അയ്യോ അച്യുതാനന്ദൻ അല്ല അച്യുതണ്ട്. ഭൂമിക്ക് അച്യുതണ്ടോ? എന്ത് വൃത്തികേട കെടുതി പറയുന്നത്. ഇത് കണ്ടോ, ഏത് ഇതാ അച്യുതണ്ട? ഇത് അച്യുതണ്ടല്ല, ഇത് ചുമ്മാ വെച്ച ഇതിലെ മഴയൊക്കെ ഉരുണ്ട് നടന്ന് നമ്മള് തട്ടി വീഴിയല്ലേ, അത് ഉരുണ്ട് നടക്കാനായിരിക്കാണ് ഇതിന്റെ അകം വഴി കമ്പി കയറ്റിട്ട് കെട്ടി വെച്ചേക്കണം കേട്ടോ. അച്യുതണ്ടല്ലേ ഇത്, പോയി തിയറി നോക്ക്. പോവോ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു തിയറി നോക്കിയല്ല. ഗിൽബർട്ട്, എന്റെ സോമല്ല, കൊറേ നേരം ഇവിടെ ഞാനിവിടെ കയറി ഇറങ്ങുവാ. എനിക്ക് ഇന്ന് അറിയണം ഈ ഓഹി ഇവിടെ കാറ്റടിക്കുമില്ലോ എന്ന് എനിക്കൊന്ന് അറിയണം. കുറച്ച് നേരമല്ലോ എന്നെ ഓക്കി അടിക്കോ ഓക്കി അടിക്കോ എന്ന് ചോദിച്ചു. സത്യത്തിൽ നിങ്ങൾ ആരാ? സർക്കാർ മുഖ്യമന്ത്രി പറഞ്ഞുവിട്ട ആളാണോ? അല്ല അല്ല, കളക്ടറാണോ? അതൊന്നും അല്ലെന്നേ. പിന്നെ നേവി ആണോ? നേവി ഒന്നും അല്ലെന്ന്. മിലിട്ടറി അതും അല്ല. ദ്രുതകർമ്മസേന ഇതൊന്നും അല്ലെന്ന്. പിന്നെ ഇങ്ങനെ ആരാണോ? ഞാനൊരു 1050 ആടിനെ വളർത്തുന്ന ഒരു കർഷകനാ. ഈ ഓഹി അടിച്ചു കഴിയുമ്പോ മരം വല്ലതും വീഴുന്ന കൂട്ടത്തിൽ പ്ലാവ് വീഴുവാണേ, കുറച്ച് എലി എടുക്കാനാ. പിന്നെ ഒരു മാസത്തേക്ക് എനിക്ക് ആടിന് തീറ്റ എടുക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണേ. മായാനദി എന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ എന്തായാലും ടൊവിനോ തോമസിനെ കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് മൂവീസിൽ ഒന്ന് തന്നെയാണ് മായാനദി. ഗോദേ മോശമല്ല. അതെ, ഡെഫിനറ്റായിട്ടും പറയുന്നതിന് മുമ്പ് പറഞ്ഞു, മൂവീസിൽ ഒന്ന് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെ, അതെ, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എല്ലാവരും മായാനദി തിയേറ്ററിൽ പോയി കാണുക. ശരിക്കും സോഷ്യൽ മീഡിയയിലൂടെ ഈ കണ്ട ആൾക്കാർ തന്നെ അതിൻ്റെ അഭിപ്രായം കണ്ടതിന് ശേഷം അവരഭിപ്രായം ഇട്ട് ഇപ്പോൾ ആൾക്കാരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് കണ്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് മായാനദി. കാണാത്തവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. ആഷിഖ് കപൂറിൻ്റെ ഏറ്റവും നല്ല മനോഹരമായ ഒരു ചിത്രമാണ് മായാനദി എന്ന സിനിമ. അതെ, അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു സിനിമ ഇങ്ങനെ ആയിരിക്കണം, ഈ സിനിമയുടെ കഥ ഇങ്ങനെ ആയിരിക്കണം, അതിൻ്റെ അവസാനം നായികയും നായകനും ഇങ്ങനെ യോജിക്കണം, ഇങ്ങനെ വേണം ഇൻ്റർവെല്, ഇങ്ങനെയൊക്കെ കൃത്യമായ ഒരു പാറ്റേൺ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ച് പോകുന്ന ഒരു ടിപ്പിക്കൽ പ്രേക്ഷകനാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതെന്ത് മായാനദി ഇങ്ങനെയും തോന്നും. പക്ഷെ അതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഫ്രീ ആയിട്ട് മലയാള സിനിമയുടെ ഒരു പുത്തൻ വേർഷൻ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ പോയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ട്രീറ്റ് ആയിരിക്കും മായാനദി എന്ന ചിത്രം തരാം. ഇനി വേറെ എന്താണ് പറയാനുള്ളത്? മായാനദി കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന എല്ലാവർക്കും ആ ഒരു ഒരു വിഷമം, ആ ഒരു ആ ഫീല് ഭയങ്കരമായിട്ടുണ്ട്. നമ്മുടെ ഈ ജനറേഷനിലുള്ള ഒരു ആളുകൾക്ക് ഈ ലവ്, ഇവരുടെ ഈ പ്രണയത്തെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ഡയലോഗ്സും കുറേ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മൊമെൻറ്റ്സും ഒക്കെ ഉണ്ട്. സോ ഐ തിങ്ക് ദാറ്റ് ഈസ് എ സ്പെഷ്യാലിറ്റി ഓഫ് മായാനദി. അത് പക്ഷേ ഏജ് ഗ്രൂപ്പിൻ്റെ മാത്രമല്ല എന്ന് തോന്നുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻറ്റി ഇത് കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് വേഗണ്ടേ, കണ്ടതിന് ശേഷം പറയാൻ വാക്കുകൾ ഒരുപാട്, നമ്മൾ പറയുന്ന പോലെ അല്ലെങ്കിൽ സിനിമ അറിയുന്ന ആൾക്കാർ പറയുന്ന പോലെ റിവ്യൂ എഴുതാനോ അല്ലെ പറയാനോ എന്ന് പറയാം. ആൻറ്റിക്ക് ഇങ്ങനെ പറയുന്ന എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല, വിഷമം സഹിക്കാൻ വയ്യാതെയായിട്ട് തലയൊക്കെ എന്തോപോലെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, അങ്ങനെ ആൻറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അതായത് നമ്മളിപ്പം നമ്മൾ വിചാരിക്കുന്നതും ഇങ്ങനെ തന്നെയായിരുന്നു, നമ്മുടെ ഒരു ജനറേഷനിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു. പക്ഷെ അതല്ല, പ്രായം ഒരു ഘടകമല്ല, എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് മായാനദി. മലയാള സിനിമയിൽ വളരെ റെയർ ആയിട്ട് നായികയുടെ ഡയലോഗുകൾ കേട്ടിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട് മലയാള സിനിമയ്ക്ക് മൊത്തം ഉണ്ടാക്കില്ല. എപ്പോഴും നമ്മൾ നായകന്റെ ഡയലോഗിന് കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇമ്പാക്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര കാലം കഴിഞ്ഞാലും ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു ഡയലോഗ് നമ്മുടെ അപർണ ഒരു സിനിമയിൽ പറഞ്ഞിട്ട്, അത് പറഞ്ഞ സമയത്ത് നമ്മുടെ അപർണ എന്ന ക്യാരക്ടർ ആയിട്ട് അപ്പു എന്ന ക്യാരക്ടറായിട്ട് ഐശ്വര്യ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ സമയത്ത് ചിലപ്പോൾ ഐശ്വര്യ പോലും വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല ഇതിന് ഇത്രയ്ക്കൊരു ഇമ്പാക്ട് ഉണ്ടാകും. എന്തായാലും ആ ഡയലോഗ് ഇപ്പൊ പറയണ്ട കേട്ടോ, കാണാത്തവര് ഒരുപാട് പേരുണ്ട്. എന്തായാലും എല്ലാവരും ഇപ്പൊ എല്ലാരും അത് പറഞ്ഞിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ നല്ലത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, തിയേറ്ററിൽ പോയി കാണട്ടെ. അപ്പോ മായാനദി പോലുള്ള ഒരു നല്ല സിനിമ ഇപ്പോൾ സമ്മാനിച്ചതിന് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ആഷിഖ് കപൂറിനും ആഷിഖ് കപൂറിന്റെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ബിഗ് സല്യൂട്ട്. കോമഡി സൂപ്പർ നൈറ്റ്. കാലം എത്ര കഴിഞ്ഞാലും മായാനദിയുടെ ഈ ഒഴുക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കട്ടെ എന്ന ആശംസയോടെ കോമഡി സൂപ്പർ നൈറ്റ് 3 ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ഇൻഫ്രഷ് കോമഡി സൂപ്പർ നൈറ്റ് 3 ഡ്രിവൻ ബൈ KUV 100. ഇതിലും കൂടുതൽ ചിരിയോടെ സന്തോഷത്തോടെ അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന ശുഭ പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞങ്ങൾ വിട പറയുന്നു. ഗുഡ് ബൈ.